ഹലോ, ഞാനിപ്പോൾ ഉള്ളത് കിങ്സ് കാലിക്കറ്റിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് കോഴിക്കോടിന്റെ ഹൃദയഭാഗമായ പാളയത്താണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ അറിയോ, എന്റെ ഫാമിലി ആയിട്ടാണ് ഈ ഹോട്ടലിലേക്ക് വന്നത്. ഇതൊരു ടൗൺ ഏരിയയിലാണെങ്കിലും എനിക്കും എന്റെ ഫാമിലിക്കും സേഫ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടാണ് ഫീൽ ചെയ്തതും അതുപോലെ ഇവിടുത്തെ സർവീസുകൾ ലഭിച്ചതും. അതുകൊണ്ട് എനിക്കിത് നിങ്ങളെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അപ്പൊ നമുക്ക് റൂംസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവരുടെ അടുത്ത് 4 ടൈപ്പ് റൂംസ് ആണ് കേട്ടോ ഉള്ളത്. സ്റ്റാൻഡേർഡ്, ഡിലക്സ്, ട്വിന്ന്, അതുപോലെ സൂട്ട്. എനിക്ക് ഇവിടെ കാണാൻ പറ്റിയത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹോട്ടൽ റൂംസ് ആണ് കേട്ടോ. ഈ ലൊക്കേഷന്റെ ഹൈലൈറ്റ്സ് എന്താ അറിയോ, നമ്മുടെ മിഠായിത്തെരുവും റെയിൽവേ സ്റ്റേഷനും മോൾസും അതുപോലെ ബീച്ചും ഹോസ്പിറ്റൽസും കാര്യങ്ങളൊക്കെ ക്ലോസ് ബൈ ആയിട്ടാണ് വരുന്നത്. പിന്നെ പ്രൈസിങ്ങിന്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. ഒറ്റ വാക്കി പറഞ്ഞാൽ വാല്യൂ ഫോർ ദ മണി. ഡയറക്റ്റ് ബുക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് കോൺടാക്ട്സും ലൊക്കേഷനും ഇൻസ്റ്റാഗ്രാം പേജും ഞാൻ ബയോയില് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ കോഴിക്കോടേക്ക് വരുന്ന എല്ലാ ഫാമിലീസും കിങ്സ് കാലിക്കറ്റിലേക്ക് വരിക, സ്റ്റേ എൻജോയ് ചെയ്യാം. ഓക്കെ, ബൈ ബൈ.